ओम नमो वेंकटेशाय नमस्कार आत्मीयम कुटुंबत्तिन्टे पुतियोरु पदिविलेक्क एल्लावर्क्कुम स्वागतम नमुक्क नम्मुटे इन्नत्ते पदिविलूडे नम्मुटे वीडुकळिले हाळुकळिल प्रधानमायुम वच्चिरिक्केण्ड एळु वस्तुक्कळ एन्ताण एन्नु काणाम അതിനു മുൻപായിട്ട് ഒരുപാട് പേർക്ക് തിരുപ്പതി യാത്രയെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ട്. അപ്പോൾ തിരുപ്പതി അപ്ഡേറ്റുകളെക്കുറിച്ച് നമ്മുടെ മറ്റൊരു ചാനലായ ആത്മീക യാത്ര എന്ന ചാനലിൽ ഉൾപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നത്. നാളെ അതിൻ്റെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. സെപ്റ്റംബർ മാസത്തെ തിരുപ്പതി ദർശന വിവരങ്ങളും 300 രൂപ 500 രൂപ അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഡിപ് സേവ എന്നിവയെക്കുറിച്ചുള്ള ടിക്കറ്റുകൾ എന്നാണ് ബുക്ക് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും നാളത്തെ ആത്മീക യാത്ര ചാനലിലെ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തിരുപ്പതി യാത്രയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ചാനലിൽ ഇടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ കാണുകയും നിങ്ങളുടെ പരിപൂർണ സപ്പോർട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും എന്ന വിശ്വാസത്തോടുകൂടി നമ്മൾ നമ്മുടെ ഇന്നത്തെ പതിവിലേക്ക് കടക്കാം. നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന്. മിക്കവരും പറയും പുറത്തു പോയാൽ സമാധാനമുണ്ട്, പക്ഷേ വീടുകളിൽ തിരിച്ചെത്തുന്ന സമയത്ത് ഒരു സമാധാനവുമില്ല. എപ്പോഴും വഴക്കും പ്രശ്നങ്ങളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള പറച്ചിലും മാത്രമേ കേൾക്കുവാനായിട്ടുള്ളൂ എന്ന്. അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അധികവും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നത് ദൃഷ്ടിദോഷമാണ്, അതല്ലെങ്കിൽ നെഗറ്റീവ് എനർജി. നമ്മുടെ വീടുകളിൽ നെഗറ്റീവ് എനർജിയുടെ ആധിക്യം കൂടുന്ന സമയത്താണ് നമ്മുടെ വീടുകളിൽ പ്രശ്നങ്ങൾ തലപൊക്കുന്നതും. ചിലർക്കെങ്കിലും ഇപ്പോൾ സംശയമുണ്ടാകും, ഞങ്ങൾ രണ്ടു നേരവും വീടുകളിൽ ദീപം തെളിയിക്കുന്നുണ്ട്, നാമജപങ്ങൾ ചൊല്ലുന്നുണ്ട്, അതുപോലെ തന്നെ പൂജകളും വഴിപാടുകളും പരിഹാരങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ വീടുകളിൽ എങ്ങനെയാണ് നെഗറ്റീവ് എനർജി കുടിയേറുന്നത് എന്ന്. ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിൽ എന്ന് വരുന്നുവോ, അതായത് നമ്മുടെ കൂടെ ഉള്ളവരുടെ തന്നെ ദൃഷ്ടി, ആ ദൃഷ്ടി നമ്മുടെ വീടുകളിൽ നിലനിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് പൂജകളും വഴിപാടുകളും ചെയ്താലും അതിൻ്റെ ഫലങ്ങൾ 100% ലഭിക്കേണ്ട സ്ഥലത്ത് വെറും 50% മാത്രമേ നമ്മുടെ വീടുകളിൽ നിലനിൽക്കുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന പരിഹാരങ്ങൾക്കും പൂജകൾക്കും ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ വീടുകളിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും, മനസ്സമാധാനം ഉണ്ടാകും. എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാനും ഈ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായി നമ്മൾ നമ്മുടെ വീടിൻ്റെ പ്രധാന ഹാളിൽ ഈ 7 വസ്തുക്കൾ, ഞാൻ 7 സാധനങ്ങളാണ് ഇവിടെ പറയുന്നത്, ഇതിൽ ഏതെങ്കിലും ഒരു 2 എണ്ണമെങ്കിലും നമ്മുടെ വീടുകളിൽ പ്രധാനമായും വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതിനാവശ്യം ആദ്യം ഒരു ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുപ്പാണ്. വീടിൻ്റെ ഏത് മുക്കിലും വേണമെങ്കിലും ഹാളിൻ്റെ ഏത് ദിശയിൽ വേണമെങ്കിലും നമുക്ക് ഒരു ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുപ്പാക്കി വയ്ക്കാം. നമ്മുടെ വീട്ടിൽ ആര് വരികയാണെങ്കിലും ഈ കല്ലുപ്പ് അവരുടെ കണ്ണിൽ പെടുന്ന രീതിയിൽ തന്നെ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് ഏതൊരു വ്യക്തി തെറ്റായ ചിന്തകൾ കൊണ്ട്, അതായത് നെഗറ്റീവായിട്ടുള്ള മനസ്സോടുകൂടി നമ്മുടെ വീടുകളിൽ വന്നാലും അവരുടെ നെഗറ്റിവിറ്റി ഈ കല്ലുപ്പ് വലിച്ചെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കല്ലുപ്പ് 10 ദിവസത്തിൽ ഒരു തവണ നമ്മൾ ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ട് കളയാം. അത് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ സിങ്കിൽ തന്നെ, അതായത് പാത്രം കഴുകുന്ന സ്ഥലത്ത് തന്നെ തുറന്ന് ഈ കല്ലുപ്പ് കൊട്ടിവെച്ചതിനു ശേഷം വീണ്ടും ഈ ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുപ്പാക്കിയിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ വയ്ക്കാവുന്നതാണ്. ഇനി രണ്ടാമതായി നമ്മുടെ വീടുകളിൽ ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട സാധനം എന്താണ് എന്ന് കൂടി കാണാം. ഉരുളിയിൽ കുറച്ച് വെള്ളമാക്കി അതിൽ കുറച്ച് പുഷ്പങ്ങൾ ഇട്ട് വെക്കേണ്ടത്. ഇത് മിക്കവരുടെ വീടുകളിലും ഉണ്ടാകുന്നതാണ്. ഇത് എന്തിനാണ് വെക്കുന്നത് എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാകും. ഞാൻ പറഞ്ഞ പോലെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യാൻ ഇതുപോലെ ഉരുളിയിൽ ജലമാക്കി അതിൽ കുറച്ച് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് വെച്ചാൽ നമ്മുടെ വീടുകളിൽ പോസിറ്റീവ് എനർജി കൂടുന്നതായിരിക്കും. ഇങ്ങനെ കൂടുന്ന സമയത്ത് തന്നെ നമ്മുടെ വീടുകളിലെ പകുതി പ്രശ്നങ്ങളും ഇല്ലാതാകും. ഞാൻ പറഞ്ഞു നെഗറ്റീവ് എനർജി കൂടുന്ന സമയത്താണ് നമ്മുടെ വീടുകളിലെ പ്രശ്നങ്ങൾ തലപൊക്കുന്നത് എന്ന്. അപ്പോൾ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിലെ പ്രശ്നങ്ങളും കാണാതെ പോകുന്നതായിരിക്കും. പ്രധാന വാതിലിൻ്റെ നേര് ഉള്ളിലായിട്ട് നമുക്ക് ഇങ്ങനെ വയ്ക്കാവുന്നതാണ്. അതായത് ഏതൊരു വ്യക്തിയും നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരുന്ന സമയത്ത് പൂ കൊണ്ട് അലങ്കരിച്ച ഈ ഉരുളി കാണുന്ന വിധത്തിലായിരിക്കണം നമ്മൾ ഉരുളി വയ്ക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ പൂജാമുറികളിലെല്ലാം തന്നെ ഗണപതി ഭഗവാന്റെ പടങ്ങൾ ഉണ്ടാകും. എങ്കിലും കൂടി നമ്മുടെ വീടുകളിൽ ചുമരിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് വിനായക ഭഗവാന്റെ ഒരു ചിത്രം തൂക്കിയിടാവുന്നതാണ്. അത് നമുക്ക് പെയിൻറ്റിങ് കൊണ്ടുള്ളതോ അതല്ലെങ്കിലും ആരെങ്കിലും ഗിഫ്റ്റ് തന്നതോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ,
പക്ഷേ വിനായക ഭഗവാന്റെ ഒരു പടം നമുക്ക് നമ്മുടെ വീടുകളിൽ തൂക്കിയിടാം. ഇത് കൺദൃഷ്ടി ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പടമാണ്. നമ്മൾ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് ഗണപതി ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹവും ലഭിക്കും, അതുപോലെ തന്നെ ദുഷ്ടശക്തികളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇനി അടുത്തതായി നമ്മുടെ വീടുകളിലെല്ലാം തന്നെ പൂജാമുറിയിൽ തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട ഒരു പടമാണ് കുബേര ഭഗവാന്റെ പടം. ഈ കുബേര ഭഗവാന്റെ വിഗ്രഹമോ പടമോ വീടുകളിൽ ഉണ്ടെങ്കിലും കൂടി ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ വിനായക ഭഗവാന്റെ പടം തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തു തന്നെയായിട്ട് ഒരു കുബേര ഭഗവാന്റെ ചിത്രം കൂടി നമുക്ക് തൂക്കിയിടാവുന്നതാണ്. കുബേര ഭഗവാന്റെ ചിത്രം തൂക്കിയിടുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ ധനവരവ് വർദ്ധിക്കും. വടക്ക് നോക്കി കുബേര ഭഗവാന്റെ പടം തൂക്കിയിടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ധനാകർഷണമാണ് കുബേര ഭഗവാന്റെ പടം ഇങ്ങനെ തൂക്കിയിടുന്നതിലൂടെ നമ്മുടെ വീടുകളിൽ ലഭിക്കുന്നത്. ഇനി അടുത്തതായി പടമാണെങ്കിലും ശരി, അതല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ അലങ്കാര വസ്തുക്കളായിട്ടാണെങ്കിലും ശരി, പ്രധാനമായും രണ്ട് ആനകൾ തുമ്പിക്കൈ മുകളിൽ ഉയർത്തി നിൽക്കുന്നത് പോലുള്ള ചിത്രങ്ങൾ വയ്ക്കുക. അത് ഷോക്കേസിലാണെങ്കിലും ശരി, ടി വി സ്റ്റാൻഡിലാണെങ്കിലും ശരി, ഹാളിലെ മറ്റേത് ഭാഗത്താണെങ്കിലും നമുക്ക് ഇതുപോലുള്ള രണ്ട് ആനകളുടെ ചിത്രങ്ങൾ വയ്ക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ആനകളുടെ തുമ്പിക്കൈ മുകളിലേക്ക് ഉയർത്തി നിൽക്കുന്നത് പോലുള്ളതാകണം. അടുത്തതായി മിക്ക വീടുകളിലും കാണാവുന്ന ഒരു പടമാണ് ഏഴ് കുതിരകളോടുകൂടിയുള്ള പടമോ അതല്ലെങ്കിൽ രണ്ട് കുതിരകളോടുകൂടിയുള്ള പടമോ. ഇത് വീട്ടിൽ വയ്ക്കുമ്പോൾ നമ്മുടെ വീടുകളിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുകയും നമ്മുടെ വീടുകളിലെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നുകൂടിയാണ്. ഈ പടം വെറുതെ ചുമരുകളിൽ തൂക്കിയിട്ടാൽ മാത്രം മതി നമ്മുടെ വീടുകളിലെ പ്രശ്നങ്ങൾ ഓരോന്നായി ഇല്ലാതായി തീരുന്നതാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒന്നുകൂടിയാണ് ഈ ഏഴ് കുതിരകളോടുകൂടിയുള്ള പടമോ അതല്ലെങ്കിൽ രണ്ട് കുതിരകളോടുകൂടിയുള്ള പടമോ വീടുകളിൽ തൂക്കിയിടുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല ഒരു മാറ്റമായിരിക്കും വരുന്നത്. ഇനി അടുത്തതായി നമ്മുടെ വീടുകളിൽ വെക്കേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങളിൽ ഒന്നുകൂടിയാണ് സീഷൽ, അതായത് ചിപ്പികൾ കൊണ്ടുണ്ടാക്കിയ ഏതൊരു അലങ്കാര വസ്തുക്കളാണെങ്കിലും ഇത് നമ്മുടെ വീടുകളിൽ വയ്ക്കാവുന്നതാണ്. ദുർശക്തികളെ ഇല്ലാതാക്കുവാൻ പ്രധാനമായും ഉപയോഗിക്കുന്ന ഒന്നാണിത്. പണ്ടെല്ലാം അധികം വീടുകളിലും ഇതുപോലുള്ള സാധനങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഇന്ന് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ വീടുകളിൽ തൂക്കിയിടുന്നത് വളരെ കുറവാണ്. ചില വീടുകളിൽ പ്രധാന വാതിലിന് മുൻപായിട്ട് അതിൻ്റെ ഒരു തോരണം പോലെ കെട്ടിത്തൂക്കിയിട്ടുണ്ടാകും. ഒരുപാട് വീടുകളിൽ കാണാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണിത്. ഇതെല്ലാം തന്നെ നമ്മുടെ വീടുകളിലെ പോസിറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട സാധനങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ ഏഴു സാധനങ്ങൾ നമ്മുടെ വീടുകളിൽ വെക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും കൂടി ഇതിൽ പ്രധാനമായും വെക്കേണ്ട രണ്ട് വസ്തുക്കൾ, ഒന്ന് കല്ലുപ്പ് അടങ്ങിയ ഗ്ലാസ് ബൗള്, അതിനോടൊപ്പം തന്നെ രണ്ടാമതായി ഏഴ് കുതിരകൾ അടങ്ങിയ പടമോ അതല്ലെങ്കിൽ രണ്ട് കുതിരകൾ അടങ്ങിയ പടമോ മറക്കാതെ നമ്മുടെ വീടുകളിൽ തൂക്കിയിടാനായിട്ട് ശ്രമിക്കുക. ഏതേത് വീടുകളിൽ പ്രശ്നങ്ങൾക്ക് ഒരു മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ വീടുകളിൽ എന്നും സമാധാനമില്ല എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ രണ്ട് സാധനങ്ങൾ മാത്രം വീടുകളിൽ വെച്ച് നോക്കുക. നല്ല ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമഃ. ഓം നമോ വെങ്കടേശായ നമഃ.